അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ട്. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യാറുള്ളത് കുറെ ദിവസങ്ങളായിട്ട്. ടോപ്പിക് എന്ന് പറയുന്നത് ഒരു കൈനറ്റിക്സ് ആൻഡ് അൺബോക്സിംഗ്, പിന്നെ അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ്, അതെങ്ങനെയാണ് കിഡ്സിന് യൂസ്ഫുൾ ആവുന്ന ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈനറ്റിക്സ് ആൻഡ് ആണ്. അപ്പൊ കൈനറ്റിക് സാൻഡിനെ കുറിച്ചിട്ട് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ചിലപ്പോ എല്ലാവരും കണ്ടോളണം എന്നുണ്ടാവില്ല. ഇപ്പൊ ഞാനാണെങ്കിലും ഈ ഒരു സംഭവം കുറെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈം ആണ് ഞാനിത് വാങ്ങിക്കുന്നതും എനിക്കത് യൂസ് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടുന്നതും. ഓക്കെ, അപ്പോ ഈ ഒരു സംഭവം വന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോക്സിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ 2 ബോക്സുകൾ. നമുക്ക് ഈ ഒരു സംഭവം ഇതിൽ തന്നെ ഇട്ടിട്ട് കളിക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു സാൻഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് ചെയ്യാം. കാരണം നമ്മൾ താഴേക്ക് ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സാൻഡാണ് നമ്മുടെ ഫ്ലോറൊക്കെ വൃത്തികേടാവും എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോ നമുക്കിതാ ഇതുപോലെ ഒരു പാക്കേജിംഗ് ആണ് ഇതിന് വരുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഒരു ബോക്സിൽ നമുക്ക് 3 പാക്കറ്റ് സാൻഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ കളർ, അതുപോലെ തന്നെ ഈ ഒരു പർപ്പിൾ കളർ, പിന്നെ ഓറഞ്ച് കളർ, ഇങ്ങനെ 3 സാൻഡ് പാക്കറ്റ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാൻഡായിട്ട് ഈ ഒരു കൈനറ്റിക് സാൻഡ് ആയിട്ട് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലും കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് കിഡ്സിനുള്ള ടോയ്സ് ആയിട്ട് മേടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു അളവിലാണ് ഓരോ കളേഴ്സും കിട്ടുന്നുള്ളൂ. പക്ഷെ കുട്ടികൾക്ക് കളിക്കാനും ടോയ്സ് ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെ ഈ ഒരു ക്വാണ്ടിറ്റി ധാരാളം. അപ്പോ ഇതിന്റെ കൂടെ നമുക്ക് വേറെ കുറച്ച് മോൾഡിങ്സും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ആനിമൽസിന്റെ മോൾഡിങ്സ് ആണ് കേട്ടോ. അപ്പൊ കുഞ്ഞു കുട്ടികൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താണ് ഈ ഒരു കൈനറ്റിക് സാൻഡ് എന്നൊന്ന് മനസ്സിലാക്കണം അല്ലെ. കൈനറ്റിക് സാൻഡ് എന്ന് പറയുന്നത് നമ്മളുടെ സാധാരണ സാൻഡ് തന്നെയാണ്. ആ ഒരു സാൻഡിന്റെ അൾട്രാ ഫൈൻ ആയിട്ട് നമ്മൾ അതിനെ കൺസ്ട്രക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു, അതായത് അത്രയും ചെറിയ ചെറിയ ഗ്രാനുവൽസ് ആക്കിയിട്ട് മാറ്റുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫോർമാറ്റിൽ കിട്ടുന്നത്. അതങ്ങനെ ചെയ്യുക മാത്രമല്ല, നമ്മളുടെ ഈ ഒരു സാധാരണ സാൻഡ് അൾട്രാ ഫൈൻ ആയിട്ട് മാറ്റിയതിന് ശേഷം സിലിക്കോൺ ഓയിൽ കൊണ്ട് കോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്ട്രക്ചർ ഇതിന് വരുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു സംഭവം കുട്ടികൾക്ക് 3+ ഏജിനാണ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് അവർ തന്നെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ ചെയ്താൽ മതി. നമ്മളൊരു പരീക്ഷണത്തിനൊന്നും നിൽക്കണ്ട. കാരണം അത്യാവശ്യം നല്ല കുട്ടികളെയൊക്കെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു കൈനറ്റിക് സാൻഡ്. സോ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും അവരുടെ കൂടെ ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാനുള്ള ടെംപ്റ്റേഷൻ ഒക്കെ ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു യൂസ് എന്ന് പറയുകയാണെങ്കിൽ, കൈനറ്റിക് സാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് എന്ത് വേണമെങ്കിലും കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലെ. ഇപ്പൊ നമുക്ക് മോൾഡിങ്സ് ഒക്കെ തന്നിരിക്കുന്നത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് എല്ലാ രീതിയിലുള്ള ആനിമൽസും ഉണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ പഠിച്ചു വരുന്ന, അതായത് ബിഗിനിങ് അവർ പഠിച്ചു വരുന്ന ഒരു സമയത്ത് നമുക്ക് നമ്പേഴ്സ് വേണമെങ്കിൽ നമ്പേഴ്സ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആനിമൽസിനെ വേണമെങ്കിൽ ആനിമൽസിനെ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, അങ്ങനെ വെജിറ്റബിൾസ്, അതിന്റെ എന്തിന്റെ വേണമെങ്കിലും മോൾഡിങ്സ് നമുക്ക് കിട്ടും. ഇപ്പോ റെൻസ് ചേട്ടൻ ഇവര് പർച്ചേസ് ചെയ്തത് ആനിമൽസിന്റെയാണ്. കാരണം കുട്ടികൾക്ക് ആനിമൽസിനോട് നമുക്ക് കുറച്ചും കൂടി ഒരു പ്രിയം ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോ സ്റ്റീവ് ഹാപ്പിയാണോ? ഇതിൽ ഹാപ്പിയാണോ? ഇതെന്താ മോൾഡിങ്ങാ? റൈനോ? ഓക്കെ, അപ്പൊ സ്റ്റീവിന് ഇതിലെല്ലാ ആനിമൽസും അറിയാട്ടോ. സ്റ്റീവ് ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ ആനിമൽസിന്റെ പേരൊക്കെ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾഡിങ്സ് വന്നപ്പോഴും അവൻ അറിയുന്ന ആനിമൽസ് തന്നെയാണ് എല്ലാം ഉള്ളത്. Which is this animal? Yeah, lion. ഓക്കെ, അപ്പോ സ്റ്റീവിനെ ഇപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മോൾഡിങ്സിൽ ഈ ഒരു സാൻഡ് നിറച്ചിട്ട് നമുക്ക് അതിന്റെ ഓരോരോ ഇതുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ആനിമൽസിന്റെ ഫോം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അവരുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് അവർക്ക് എന്തൊരു സംഭവം കിട്ടിയാലും, ഇപ്പൊ ഒരു ഗ്ലാസ് കിട്ടിയാൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ബ്ലോക്ക് കിട്ടിയാൽ അത്, അതിലൊക്കെ ഈ ഒരു സാൻഡ് വെച്ചിട്ട് ആ ഒരു സ്ട്രക്ചേഴ്സ് ഫോം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോ അവരുടെ ഒരു എന്താ പറയാ, ഒരു സ്കില്ലാണ് അവർ ഡെവലപ്പ് ആവുന്നത്. മാത്രമല്ല ഈ ഒരു 3 years ഏജ് എന്നൊക്കെ പറയുന്നത് അവർക്ക് പെൻസിൽ പെന്നൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് പഠിച്ചു വരുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ പഠിപ്പിക്കുന്നത് അല്ലെ. ചില കുട്ടികൾ നേരത്തെ കൂട്ടി പഠിക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇപ്പൊ സ്റ്റീവിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റീവ് പെൻസിൽ പെൻ ഒന്നും ഹോൾഡ് ചെയ്യാനായിട്ട് അത്രയ്ക്ക് അങ്ങോട്ടൊന്നും എക്സ്പെർട്ട് ആയിട്ടില്ല. നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ഒരു സാൻഡിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടാണ്, ഇതിങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ഓരോ കാര്യങ്ങൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് എന്തൊരു സാധനം ഇതുകൊണ്ട് കൈകൊണ്ട് നന്നായിട്ട് പ്രഷർ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ മോൾഡിങ്ങിലാണെങ്കിലും ഈ ഒരു സാൻഡ് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഫില്ല് ചെയ്യുമ്പോഴൊക്കെയാണ് നമുക്ക് അതിൽ നിന്ന് ഫോമുകൾ മീൻസ് ഓരോന്നും കൺസ്ട്രക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അത് ആ ഒരു രീതിയിലൊക്കെ നോക്കുമ്പോൾ കുട്ടികളുടെ എല്ലാ രീതിയിലും ഇപ്പൊ നമ്മളുടെ വിരലുകള് ഫിംഗേഴ്സ് ഒക്കെ നല്ല രീതിയിൽ എന്താ പറയാ ഒന്ന് ഫോം ചെയ്തെടുക്കാൻ, അവരതിനൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിക്കാൻ, പെൻസിൽ പെന്നൊക്കെ പിടിക്കാൻ രീതിയിൽ പ്രാക്ടീസ് ചെയ്യിക്കാനൊക്കെ ഇത് ഒരു ഇനീഷ്യൽ സ്റ്റേജ് പോലെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മളുടെ സ്മൈലി ബോൾസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസ് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾക്കൊരു റിലാക്സേഷൻ കിട്ടാനും ഒരു സ്ട്രെസ് ഫ്രീ ഫീൽ ചെയ്യാനും ടെൻഷൻ ഫ്രീ ആക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മളുടെ സ്മൈലി ബോൾസ് അല്ലെ. അതേ ഒരു എഫക്ട് തന്നെയാണ് സ്ട്രെസ് റിലീഫിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സാൻഡ് ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. സോ അപ്പൊ നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് ഇപ്പൊ ഒരു കളർ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഗ്രീൻ കളറാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സാൻഡ് എന്താ പറയാ ഈ ഒരു പാക്കിംഗ് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു ബോക്സിൽ ഇടാം. ഓക്കെ, ഈ ഒരു ബോക്സിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മോൾഡിങ്സ് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു സാൻഡ് വെച്ച് എന്തൊക്കെ ചെയ്ത് നോക്കാം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഏത് ആനിമൽ സ്റ്റീവ് ഉണ്ടാക്കണ്ടേ? ഇവിടെ ഇരിക്കി. ഇതിൽ ഏത് ആനിമലിനെ ഉണ്ടാക്കണ്ടേ നമുക്ക്? റൈനോ. അപ്പൊ ഫസ്റ്റ് റൈനോ മോൾഡിൽ ഇട്ടിട്ട് ഞങ്ങളൊന്ന് ഈ ഒരു സാൻഡ് പരീക്ഷിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ മോൾഡിങ്സ് ഒക്കെ മാറ്റി ഈ ഒരു സാൻഡ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബോക്സിൽ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറൊന്നും പിന്നെ ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ വരില്ല കേട്ടോ. കുട്ടികൾ മാത്രമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കൂടെ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരിത് ബോക്സിൽ നിന്നൊക്കെ പുറത്തേക്ക് എടുത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് ഒരു പാക്കറ്റിൽ ഈ ഒരു ക്വാണ്ടിറ്റി ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ സാൻഡിനെ ഇങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇതിന്റെ ഗ്രാനുൾസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു വെറ്റായിട്ടുള്ള സാൻഡ് പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത് കാണുമ്പോൾ, പക്ഷെ ഒരിക്കലും ഇത് വെറ്റല്ല. അപ്പൊ നമുക്ക് സ്റ്റീവ് ആദ്യം പറഞ്ഞ പോലെ തന്നെ റൈനോ എന്ന് പറയുന്ന ഈ ഒരു മൗൾഡിൽ നമുക്ക് ഇതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ കുട്ടികളായാലും ചെയ്യുമ്പോൾ ഇതുപോലുള്ള മൗൾഡിങ്സിൽ നമ്മൾ ഈ ഒരു സാൻഡ് ഈ രീതിയിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ പ്രഷർ ചെയ്ത് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഫില്ല് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കി വരുമ്പോൾ ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അതിന്റെ ഒരു ഷേപ്സ് കിട്ടിയെന്ന് വരില്ല. അപ്പൊ നമ്മളിത് മാക്സിമം ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഫുൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ കാണിച്ചാൽ മതി, അപ്പൊ തന്നെ അതവിടെ ഫോം ആയിക്കോളും. കണ്ടോ, അതിന്റെ ഒരു നല്ല രീതിയിൽ തന്നെ അതിന്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു റൈനോ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് നമുക്കറിയാലോ ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുന്നതിനേക്കാളും അതിനെ കണ്ടിട്ട് കുട്ടികൾ പഠിക്കുമ്പോൾ അത് കുറച്ചും കൂടി അവർക്ക് ക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 3D ഇമേജ് അവർക്ക് കിട്ടുമ്പോൾ അവർ പെട്ടെന്ന് അത് മെമ്മറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു മോഡലിൽ നമുക്ക് ഇതും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ട് ചെയ്താൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ നമുക്ക് ഈ ഹോൾസിനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഹോൾസും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് കുറെ മോൾഡിങ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു സാൻഡ്വിച്ച് മറ്റൊരു കാര്യം നമ്മൾ ചെയ്ത് കണ്ടിട്ടുള്ളത് എന്താണ്, ഇങ്ങനെ ഷേപ്സുകൾ, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നൈഫ് വെച്ച് കട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അതിങ്ങനെ മുറിഞ്ഞു പോരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ഞാൻ ഗ്ലാസ്സിലാണ് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതിന് ടേൺ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിൽ ചെയ്തപ്പോ ഈ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മുറിച്ചു നോക്കാം. അപ്പൊ ഞാനിവിടെ ഒരു നൈഫ് എടുത്തിട്ടുണ്ട്. ഈ നൈഫ് വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചു നോക്കാം. വാവ്, സൂപ്പർ ആയിട്ട് നമുക്ക് കട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലൊക്കെ കാണുന്നത് കറക്റ്റ് ആണ്, കണ്ടോ. പിന്നെ നമുക്കതിനെ കട്ട് ചെയ്യാം. ഇനി ഈ ഒരു പീസ് നമ്മൾ എടുക്കാൻ നോക്കുകയാണെങ്കിൽ അതാ
തന്നെത്താൻ ഈ ഒരു സംഭവം ഇങ്ങനെ മെൽറ്റ് ആയിട്ട് വീഴും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഈ ഒരു കൈനറ്റിക് സാൻഡിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ആണ് കേട്ടോ. അപ്പോ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മള് എന്താ പറയാ, ഈ ബബിൾ റാപ്പ് ഒക്കെ നമുക്ക് ഏതൊരു പ്രായത്തിൽ കിട്ടിയാലും അറിയാണ്ട് നമ്മൾ അതിങ്ങനെ പൊട്ടിച്ചു നോക്കി പോകും അല്ലെ. ആ ഒരു എഫക്ട് തന്നെയാണ് ഈ ഒരു സാൻഡ് നമ്മുടെ കൈ കിട്ടിയ ഈ വക ചെറിയ പരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കി പോകും. അപ്പോ എന്തായാലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തന്നെ വളരെ കിടിലനായിട്ടുള്ള ഒരു ഐറ്റം ആണ്. പിന്നെ നമുക്ക് ഇത് വെച്ച് പഠിക്കാൻ പറ്റും. അവരുടെ കുറെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോ നിങ്ങളുടെ കുട്ടികൾക്ക് 3+ ഏജ് ആയെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് സജസ്റ്റ് ചെയ്യും. നല്ലൊരു ടോയ് ആണ്. അവർക്ക് ആനിമൽസ് ആണെങ്കിലും നമ്പേഴ്സ് ആണെങ്കിലും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതിന്റെയൊക്കെ മൗൾഡിങ്സ് കിട്ടിയാൽ ഈസി ആയിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും. അവരുടെ മെമ്മറിയിൽ നിൽക്കുകയും ചെയ്യും ഈ ഒരു രീതിയിൽ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ. കാരണം അവർ ആ ഒരു സംഭവം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് അല്ലെ. അപ്പോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 370 ആണ് ഇതിന്റെ MRP റേറ്റ്. അത് അത്ര കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കുഞ്ഞുങ്ങളുടെ എല്ലാ ടോയ്സിനും അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉണ്ട്. സോ ഇത് അധികമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ഞങ്ങള് ഓൺലൈൻ അല്ല ഓഫ്ലൈൻ ആയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. ഓൺലൈനിൽ ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തൊക്കെ ചെയ്ത് നോക്കുക. ഏതാണോ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ലാഭം എന്ന് തോന്നുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. സോ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്ന വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങളുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വരുന്നത് വരേക്കും ബൈ ഫ്രം Nutmeg.